ഈശ്വരി പാർവതി ഗംഗേ ശിവസുന്ദരി ഗംഗാദേവിയ മഹാശക്തി ദ്രവരൂപിണി സാക്ഷാൽ ശ്രീ മഹാവിഷ്ണുവിന്റെ ചാരുപാതാരവിന്ദത്തിങ്കൽ നിന്നൊഴുകിയിട്ടു മെരുവിൻ കൊടുമുടി തന്നിൽ വന്നിടും നേരം ഗംഗയെ സമാരാധിച്ചിടേണം നീ കൂടി മങ്ങാതെ ഞാനെന്നതാ സംപ്രാർത്ഥിക്കുന്നേൻ ധരേ എന്നാൽ നിന്നഭിലാഷ ശാംഭവി സാധിപ്പിക്കും മണ്ണിൽ ഗംഗയെ കൊണ്ടുപോരുവാനായിട്ടു ഞാൻ നാഗലോകത്തിലേക്ക് പോകുന്നേ. അവിടേക്ക് വൈകാതെ വന്നാലും നീ ഗംഗയെ വന്ദിക്കുവാൻ എന്നത് കേട്ടു ധാത്രികീർവാണ ലോകത്തേക്കു സന്ദേഹമില്ല, ഞാനും വന്നിടാമെന്നു ചൊന്നാൾ. മെരുവിൻ ശൃംഗം പ്രാപിച്ച രാജാവനന്തരം പാരെല്ലാം മുഴങ്ങുമാറൂതിനാൽ മഹാശംഖം തരമായുള്ള ശബ്ദം വൈകുണ്ഠത്തിങ്കലെത്തി നിരരൂപിണി സാക്ഷാൽ പ്രകൃതി ഗംഗയപ്പോൾ ഹരിപാദത്തു നിന്നും മേരുവിൻ ശൃംഗത്തിങ്കൽ ത്വരിതം കളകളധ്വാനത്തോടൊഴുകിനാൾ. ഗംഗയെ സന്ദർശിച്ചു ശംഖശബ്ദത്തെ നിർത്തി തിങ്ങും ആനന്ദത്തോടും നർത്തനം ചെയ്താൻ നൃപൻ. ഗംഗാദേവിയാ ശംഖധ്വാനം നിന്നപ്പോൾ മേരുശൃംഗത്തിൽ വിരമിച്ചു വേഗം വിട്ടൊട്ടു നേരം. ആ ക്ഷമാദേവി തക്കം നന്ദി തന്നോർത്തു ചെന്നു തക്ഷണം ഭക്തിയോടും ഗംഗയെ സ്തോത്രം ചെയ്താൾ. ദേവി മഹാമായി പരാശക്തി ഭഗവതി നാരായണീ നമോ.